ആയിരം വർഷങ്ങൾക്ക് മുമ്പ് തഞ്ചാവൂരിലെ കാവേരി നദീതീരത്തു നിന്നും ലോക ചരിത്രത്തിലെ ഏറ്റവും സ്ഫോടനാത്മകമായ പടയോട്ടങ്ങളൊന്ന് പുറപ്പെടുന്നു. ആന്ധ്രയും തെലുങ്കാനയും ഒഡീഷയും ഛത്തീസ്ഗഡും കടന്ന് പടിഞ്ഞാറൻ ബംഗാളും കിഴക്കൻ ബംഗാളും വരെ ആ കുതിപ്പിൽ കിതച്ച് കീഴ്പ്പെട്ടു. അവിടെയും അവസാനിച്ചില്ല മുന്നേറ്റം. അത് സാമ്രാജ്യങ്ങളെ ചാമ്പലാക്കി തുടർന്നു. അത് കടലിലേക്ക് പടർന്നു. ആ കാലത്തെ ശക്തമായ നാവികസേനയുമായി കുതിക്കുന്ന അവരെക്കുറിച്ചുള്ള ചാര സന്ദേശങ്ങളെത്തി. വരുന്നതവരാണ് ചോളന്മാർ. ആ കടൽ തന്നെ അവരുടേതാണ്. ചോള തടാകം. ആൾബലം കൊണ്ടോ ആയുധബലം കൊണ്ടോ അവരെ എതിർത്തു നിൽക്കാൻ ആർക്കും സാധ്യമല്ല. ആ പട നയിക്കുന്നത് മഹാസാമ്രാജ്യം കെട്ടിപ്പടുത്ത പൊന്നിയൻ സെൽവൻ രാജരാജ ചോളന്റെ മകൻ, ലോക ചരിത്രത്തിലെ ഏറ്റവും യുദ്ധതന്ത്രജ്ഞരായ രാജാക്കന്മാരിലൊരാൾ, സമുദ്രാധിപൻ, ഗംഗാസമതലം തന്റെ കാൽച്ചുവട്ടിലാക്കിയ ഗംഗൈക്കൊണ്ട ചോളൻ, മധുരാന്തകൻ രാജേന്ദ്ര ചോളനാണ്. ആ പടയോട്ടം അവസാനിക്കുമ്പോൾ ലക്ഷദ്വീപ്, ശ്രീലങ്ക, മാലിദ്വീപ്, ആൻഡമാൻ നിക്കോബാർ, തായ്ലൻഡ്, മലേഷ്യ, സിംഗപ്പൂർ, കംബോഡിയ, ഇന്തോനേഷ്യൻ ദ്വീപ് സമൂഹത്തിൽ വരെ ആ സാമ്രാജ്യം പടർന്നു പന്തലിച്ചു. മഹത്തായ ചോള സാമ്രാജ്യം. കടൽ കടന്ന് ദേശങ്ങളെ കീഴടക്കിയ ആ പടയോട്ടത്തിന് ശേഷം രാജേന്ദ്ര ചോളന് ചരിത്രം പുതിയൊരു പേര് നൽകി. ദക്ഷിണേന്ത്യൻ ചരിത്രത്തിന്റെ അഭ്യുന്നതിയായി പരിഗണിക്കപ്പെടുന്നത് ചോളവാഴ്ചയുടെ കാലഘട്ടമാണ്. ഒരു നാട്ടുരാജ്യത്തിൽ നിന്നും ചോളന്മാരെ ഒരു വലിയ സാമ്രാജ്യത്തിന്റെ അധിപന്മാരാക്കിയത് പൊന്നിയൻ സെൽവൻ രാജരാജ ചോളൻ നടത്തിയ പോരാട്ടങ്ങളാണ്. ചോളന്മാരുടെ സുവർണകാലത്തിന്റെ ശില്പിയായി അദ്ദേഹം വാഴ്ത്തപ്പെടുന്നു. എന്നാൽ ചോളന്മാരെ സാമ്രാജ്യങ്ങളെ വിറപ്പിച്ച ശക്തിയാക്കി മാറ്റിയത് രാജരാജ ചോളന്റെ മകൻ രാജേന്ദ്ര ചോളൻ ഒന്നാമനാണ്. കടൽ കടന്ന് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് പുറത്ത് സാമ്രാജ്യം സ്ഥാപിച്ച രാജാവ്. 1912 അനന്തരാവകാശിയായി പ്രഖ്യാപിക്കപ്പെട്ട രാജേന്ദ്ര ചോളൻ 1014 ചോള രാജാവായി എന്ന് കരുതപ്പെടുന്നു. പിതാവിന്റെ സാമ്രാജ്യ വികസന നയം പൂർവാധികം ശക്തിയോടെ നടപ്പാക്കുകയായിരുന്നു രാജേന്ദ്ര ചോളന്റെ പ്രധാന ലക്ഷ്യം. പിതാവ് പടവെട്ടി വടക്കൻ പകുതി വരെ പിടിച്ചെടുത്ത ലങ്കയിൽ നിന്ന് തന്നെ രാജേന്ദ്ര ചോളൻ അതിന് തുടക്കമിട്ടു. സിംഹള രാജാവായിരുന്ന മഹീന്ദ അഞ്ചാമന് രാജേന്ദ്ര ചോളന്റെ പടയോട്ടത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. ലങ്ക മുഴുവനും പിടിച്ചെടുത്ത് രാജേന്ദ്ര ചോളൻ മഹീന്ദ അഞ്ചാമനെ ചോളദേശത്തെത്തിച്ച് തുറുങ്കിലടച്ചു. അവിടം കൊണ്ടൊന്നും അദ്ദേഹത്തിന്റെ പടയോട്ടം അവസാനിച്ചില്ല. മഹാനായ ദിഗ്വിജയ സമുദ്രഗുപ്തൻ പിന്തുടർന്ന പാതയിൽ ചോള സൈന്യത്തെ കലിംഗ വഴി ബംഗാളിലേക്ക് അദ്ദേഹം നയിച്ചു. ചാലൂക്യ രാജ്യങ്ങളെയും കലിംഗ രാജ്യങ്ങളെയും കീഴടക്കി ചോളപ്പട ബംഗാളിലെത്തി. പിന്നീട് ബംഗാളിലെ പാല രാജാവായിരുന്ന മഹിപാല ഒന്നാമനും രാജേന്ദ്ര ചോളനും തമ്മിൽ നടന്ന യുദ്ധം വടക്കേ ഇന്ത്യയുടെ ചരിത്രത്തെ തന്നെ കീഴ്മേൽ മറിച്ചു. ചോളന്മാരോട് പിടിച്ചു നിൽക്കാനാകാതെ മഹിപാല പരാജയം സമ്മതിച്ചു. അങ്ങനെ ദക്ഷിണേന്ത്യയിൽ നിന്നും ചോള സാമ്രാജ്യം ബംഗാൾ വരെ പടർന്നു കയറി. ഗംഗയിലെ ജലവുമായി മടങ്ങിയ ഈ മഹാവിജയത്തിന് ശേഷം രാജേന്ദ്ര ചോളൻ പുതിയൊരു പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഗംഗൈക്കൊണ്ട ചോളൻ. രാജേന്ദ്ര ചോളന്റെ ഭരണകാലത്ത് ചോള രാജവംശം ഇന്ത്യയിലെ ഏറ്റവും കരുത്തുറ്റ സാമ്രാജ്യങ്ങളൊന്നായി മാറി. കാവേരി മുഖത്ത് പുതു തലസ്ഥാനം നിർമ്മിച്ച അദ്ദേഹം ആ നഗരത്തിന് ഗംഗൈക്കൊണ്ട ചോളപുരം എന്ന പേര് നൽകി. സമുദ്രമാർഗമുള്ള വ്യാപാരം ചോള സാമ്രാജ്യത്തിന്റെ അടിത്തറയായിരുന്നു. ചൈനയുമായി വളരെ അടുത്ത വ്യാപാര ബന്ധം ചോളന്മാർക്കുണ്ടായിരുന്നു. എന്നാൽ പ്രധാന കമ്പോളമായ ചൈനയിലേക്കുള്ള വാണിജ്യ സമുദ്രപാത ശ്രീവിജയ സാമ്രാജ്യത്തിന്റെ അധീനതയിലായിരുന്നു. 10-ാം നൂറ്റാണ്ടിൽ പുനരുദ്ധരിക്കപ്പെട്ട ശ്രീവിജയ സാമ്രാജ്യം മലയ ഉപദ്വീപ്, സുമാത്ര, ജാവ, അയൽ ദ്വീപുകൾ എന്നിവിടങ്ങളായി വരെ വ്യാപിച്ചു കിടന്ന ഒരു മഹാസാമ്രാജ്യമായിരുന്നു. മഹായാന ബുദ്ധമത വിശ്വാസികളായ ശൈലേന്ദ്ര രാജാക്കന്മാരായിരുന്നു ശ്രീവിജയ സാമ്രാജ്യം ഭരിച്ചിരുന്നത്. അവർക്ക് ചോളന്മാരുമായി അടുത്ത ബന്ധവുമുണ്ടായിരുന്നു. നാഗപട്ടണത്ത് ശൈലേന്ദ്ര രാജാവ് നിർമ്മിച്ച ബുദ്ധവിഹാരത്തിന്റെ സംരക്ഷണത്തിനായി ഒരു ഗ്രാമം തന്നെ രാജേന്ദ്ര ചോളൻ അനുവദിച്ചു നൽകിയിരുന്നു. ചോളന്മാരുടെ വ്യാപാര കപ്പലുകൾ ശ്രീവിജയ സാമ്രാജ്യത്തിന്റെ കീഴിലുള്ള തുറമുഖം കടന്നായിരുന്നു ചൈനയിലേക്ക് എത്തിയത്. പലപ്പോഴും കടൽ കൊള്ളക്കാരുടെ ആക്രമണങ്ങൾ ചോളന്മാരുടെ വാണിജ്യ കപ്പലുകൾക്ക് നേരിടേണ്ടി വന്നു. എന്നാൽ കടൽ കൊള്ളക്കാരെ അയക്കുന്നത് ശ്രീവിജയ സാമ്രാജ്യമാണെന്ന ചാരന്മാരുടെ വിവരങ്ങൾ ചോളന്മാർക്ക് ലഭിച്ചിരുന്നു. തമിഴ് വ്യാപാര സംഘങ്ങൾക്ക് തെക്കുകിഴക്കൻ ഏഷ്യയിൽ ഒരു കച്ചവട പാത തുറന്നു കൊടുക്കണമെങ്കിൽ ശ്രീവിജയ സാമ്രാജ്യത്തെ കീഴടക്കിയാൽ മാത്രമേ കഴിയൂ എന്ന് രാജേന്ദ്ര ചോളൻ മനസ്സിലാക്കി. എന്നാൽ അവരുമായി വളരെ അടുത്ത വാണിജ്യ ബന്ധം ചോളന്മാർക്കുണ്ട്. അവരെ കീഴടക്കുക അത്ര എളുപ്പവുമല്ല. കാരണം
കടൽ കടന്നു വേണം അവരെ പരാജയപ്പെടുത്താൻ. ശക്തമായ സൈന്യമുള്ള സമുദ്രാധിപത്യമുള്ള ശ്രീവിജയ സാമ്രാജ്യത്തെ നേരിടാൻ രാജേന്ദ്ര ചോളൻ തന്റെ സൈന്യത്തെ ഉടച്ചു വാർത്തു. ചോളന്മാർക്ക് ധാരാളം കപ്പലുകൾ ഉണ്ടായിരുന്നെങ്കിലും അവ വാണിജ്യ ആവശ്യങ്ങൾക്കായിരുന്നു ഉപയോഗിച്ചിരുന്നത്. രാജേന്ദ്ര ചോളൻ ചരക്ക് കപ്പലുകളെ യുദ്ധ കപ്പലുകളാക്കി മാറ്റി. വിവിധ വ്യൂഹങ്ങളായി നാവികസേന എന്ന് വിളിക്കാവുന്ന ഒരു കപ്പൽ പട തന്നെ അദ്ദേഹം സജ്ജമാക്കി. ശത്രുവിനെ വഴിതെറ്റിച്ച് കെണിയിൽ അകപ്പെടുത്തുന്ന ട്രാപ്പ് ഷിപ്പുകൾ വരെ ചോളന്മാർക്കുണ്ടായിരുന്നതായി ചില ചരിത്ര രേഖകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ തങ്ങളുടെ സൈന്യത്തെ ശത്രുവിന്റെ കരയിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു ഈ കപ്പൽ വ്യൂഹങ്ങളുടെ എല്ലാം പ്രധാന ദൗത്യം. കുതിരകളും ആനകളും വരെ ഉൾപ്പെടുന്ന വലിയ സൈന്യത്തെ വഹിക്കാവുന്ന വമ്പൻ കപ്പലുകൾ വരെ നിർമ്മിക്കപ്പെട്ടു. പൂർണ്ണമായും തദ്ദേശീയമായിരുന്നില്ല ഈ കപ്പലുകൾ അവർ വികസിപ്പിച്ചത്. അതിന് ചൈനയുടെ സഹായം ലഭിച്ചതായും വിവരങ്ങളുണ്ട്. നാവികസേന സജ്ജമായതോടെ ഒരാക്രമണത്തിനുള്ള സാഹചര്യം സൃഷ്ടിക്കുക എന്നതായി ചോളന്മാരുടെ അടുത്ത ലക്ഷ്യം. അതിനായി അവർ ശ്രീവിജയ സാമ്രാജ്യത്തിന്റെ അധീനതയിലുള്ള സമുദ്രപാതയിലെ നിയമങ്ങൾ ലംഘിക്കാൻ ആരംഭിച്ചു. കൂടുതൽ ചരക്ക് കപ്പലുകളെ ചോളന്മാർ അങ്ങോട്ടേക്ക് അയച്ചു. അവർ പ്രതീക്ഷിച്ച പോലെ തന്നെ ശ്രീവിജയ സാമ്രാജ്യം കടൽ കൊള്ളക്കാരുടെ സഹായത്തോടെ ചോളന്മാരുടെ കച്ചവട കപ്പലുകളെ ആക്രമിച്ചു. അവസരം മുതലെടുത്ത് രാജേന്ദ്രൻ തന്റെ നാവികസേനയുമായി ശ്രീവിജയ സാമ്രാജ്യം ലക്ഷ്യമാക്കി കുതിച്ചു. ഒരു മിന്നലാക്രമണമായിരുന്നു അത്. ശ്രീവിജയ സാമ്രാജ്യത്തിന്റെ കണക്കുകൂട്ടലുകൾക്കും അപ്പുറമായിരുന്നു ആ നാവിക മുന്നേറ്റം. കടലിൽ അവർക്ക് കണക്കുകൾ പിഴച്ചു. ചോള സൈന്യം അവരുടെ കരയിലേക്ക് ഇരച്ചു കയറി. കടാരം അഥവാ ഇന്നത്തെ കേദ ഉൾപ്പെടെ മലയ ഉപദ്വീപിലെയും സുമാത്രയിലെയും പല പ്രദേശങ്ങളും ഈ അധിനിവേശത്തിൽ കീഴടങ്ങി. ശ്രീവിജയ സാമ്രാജ്യത്തെ വീഴ്ത്തി കംബോഡിയയിലെയും ഇന്തോനേഷ്യൻ ദ്വീപ് സമൂഹത്തിലെയും നിരവധി രാജ്യങ്ങളിലെ അധികാരം രാജേന്ദ്ര ചോളൻ തന്റെ പടത്തലവന്മാർക്ക് നൽകി. അങ്ങനെ സമുദ്രാധിപത്യം ചോളന്മാരുടെ കൈകളിലായി. ബംഗാൾ ഉൾക്കടലിനെ അവർ ചോള തടാകമാക്കി മാറ്റി. രാജേന്ദ്ര ചോളൻ ആഗ്രഹിച്ച പോലെ തന്നെ തമിഴ് വ്യാപാര സംഘങ്ങൾക്ക് തെക്കുകിഴക്കൻ ഏഷ്യയിൽ സുഗമമായ ഒരു വ്യാപാര പാത തുറക്കപ്പെട്ടു. ഈ മഹാവിജയത്തിനു ശേഷം രാജേന്ദ്ര ചോളന് ചരിത്രം മറ്റൊരു പേര് നൽകി. കഠാരം കൊണ്ട ചോളൻ. സമുദ്രാധിപത്യം നേടിയ രാജേന്ദ്ര ചോളൻ തന്റെ പ്രതിനിധികളെ ചൈനയിലേക്ക് അയച്ചു. ഇതിനു പിന്നിൽ നയതന്ത്രപരവും വാണിജ്യപരവുമായ തന്ത്രങ്ങൾ ഉണ്ടായിരുന്നു. ചൈനയിലെ രാജവംശങ്ങൾ ചോളന്മാരെ ബഹുമാനിച്ചിരുന്നു. നിരവധി ചൈനീസ് ചരിത്ര രേഖകളിൽ ചോളന്മാരും ചൈനയുമായുള്ള ബന്ധം വ്യക്തമാക്കുന്നുണ്ട്. സർവാധികാരങ്ങളും രാജാവായ രാജേന്ദ്ര ചോളനായിരുന്നെങ്കിലും അദ്ദേഹത്തെ ഉപദേശിക്കാൻ ഒരു മന്ത്രിസഭയുണ്ടായിരുന്നു. ആനകളും അശ്വസേനയും കാലാൾപ്പടയും അടങ്ങിയ മൂന്ന് ദളങ്ങളുള്ള വിപുലമായ സൈന്യം കരയിലും കപ്പൽപ്പടകൾ കടലിലുമായി ചോള സാമ്രാജ്യത്തെ സംരക്ഷിച്ചു. സ്വന്തം ജീവൻ ബലികൊടുത്തും രാജാവിനെ സംരക്ഷിക്കാൻ ശപഥം ചെയ്ത സംരക്ഷകർ രാജേന്ദ്ര ചോളൻ ഉണ്ടായിരുന്നു. രാജാവ് മരിച്ചാൽ ഇവർ ചിതയിൽ ചാടി ആത്മഹത്യ വരെ ചെയ്യും. 13-ാം നൂറ്റാണ്ടിൽ കേരളത്തിലെത്തിയ വെനീഷ്യൻ സഞ്ചാരി മാർക്കോ പോളോ ചോള സൈന്യത്തെക്കുറിച്ചുള്ള നിരവധി വിവരങ്ങൾ ചരിത്രത്താളുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചോളരുടെ കപ്പൽപ്പട മലബാറും കോറമാൻഡൽ തീരവും ബംഗാൾ ഉൾക്കടലും പൂർണ്ണമായും അധീനതയിലാക്കിയിരുന്നു. 13-ാം നൂറ്റാണ്ടോടെ ചോള സാമ്രാജ്യം ക്ഷയിക്കാൻ ആരംഭിച്ചു. പരസ്പരം പോരടിച്ച് അവർ സ്വയം നശിക്കുകയായിരുന്നുവെന്ന് ചില ചരിത്ര രേഖകൾ പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ ആധികാരികത ഇന്നും വ്യക്തമല്ല. ചോളരുടെ സ്ഥാനം കൈവശപ്പെടുത്തിയത് പാണ്ഡ്യരും ഹൊയ്സാലരുമാണ്. രാജേന്ദ്ര ചോളൻ പണി കഴിപ്പിച്ച തലസ്ഥാനമായ ഗംഗൈക്കൊണ്ട ചോളപുരം ഇന്ന് തഞ്ചാവൂരിനടുത്തുള്ള ഒരു ചെറു ഗ്രാമം മാത്രമാണ്. എന്നാൽ ചോളന്മാരുടെ കല, സംസ്കാരം, സാഹിത്യം, വാസ്തുവിദ്യ തുടങ്ങിയവ ഇന്നും ദക്ഷിണേന്ത്യയിൽ വലിയ സ്വാധീനമുണ്ടാക്കുന്നു. അക്കാലത്തെ അവരുടെ നിർമ്മാണ ശൈലി പിൻകാലത്ത് ദ്രാവിഡ ശൈലി എന്ന് വിളിക്കപ്പെട്ടു. ചോളന്മാരുടെ സാഹിത്യത്തിൽ വലിയ സംഭാവനകൾ നൽകിയ രാജേന്ദ്ര ചോളൻ പണ്ഡിത ചോളൻ എന്നും വിളിക്കപ്പെട്ടു. എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകിയ രാജേന്ദ്ര ചോളൻ ഒരു മതേതര രാജാവായും ചരിത്രത്തിൽ അടയാളപ്പെട്ടിട്ടുണ്ട്. രാജേന്ദ്ര ചോളന്റെ പിതാവ് രാജരാജ ചോളൻ പണികഴിപ്പിച്ച തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രം വാസ്തുവിദ്യയിൽ ആധുനിക എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തെ പോലും ഞെട്ടിക്കുന്നതാണ്. ബൃഹദീശ്വര ക്ഷേത്രത്തിന്റെ പ്രധാന ഗോപുരത്തിലെ ക്ഷേത്ര കമാനത്തിന് മുകളിൽ 80 ടൺ ഭാരമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത താഴികക്കുടം എങ്ങനെ സ്ഥാപിച്ചുവെന്ന് കൃത്യമായി പറയാൻ ഇന്നും ആർക്കും കഴിഞ്ഞിട്ടില്ല. മണ്ണുകൊണ്ട് ചരുവുതലം നിർമ്മിച്ച് അതിലൂടെ മനുഷ്യരും ആനകളും ചേർന്ന് വലിച്ച് കല്ല് മുകളിൽ എത്തിച്ചുവെന്നാണ് ഭൂരിഭാഗം ചരിത്രകാരന്മാരും അവകാശപ്പെടുന്നത്. ഇങ്ങനെയൊരു നിർമ്മിതി ലോകത്ത് മറ്റെവിടെയുമില്ല.
ഈ നിർമ്മിതിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് രാജേന്ദ്ര ചോളൻ ഗംഗൈക്കൊണ്ട ചോളപുരത്ത് ഗംഗൈക്കൊണ്ട ചോളേശ്വര ക്ഷേത്രം പണിയെളിപ്പിച്ചത്. ഇന്ന് ജീർണാവസ്ഥയിലാണെങ്കിലും അത്ഭുതകരമാണ് ഇതിൻ്റെയും നിർമ്മിതി. 1000 വർഷങ്ങൾക്ക് മുൻപ് കാവേരി നദിക്ക് കുറുകെ ഒരു അണക്കെട്ട് നിർമ്മിക്കാൻ വരെ ചോളന്മാർക്ക് കഴിഞ്ഞു. കരികാല ചോളനാണ് ഈ വിസ്മയം പണികഴിപ്പിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. ദക്ഷിണേന്ത്യയുടെ സാങ്കേതിക കരുത്ത് വിളിച്ചോതി 1000 വർഷങ്ങൾക്ക് മുൻപ് പ്രാചീന വാസ്തുശില്പശൈലിയിൽ നിർമ്മിച്ച കല്ലണ എന്ന ഈ റിസർവോയർ ചില ബലമുറപ്പിക്കലുകൾക്ക് ശേഷം ഇന്നും പ്രവർത്തിക്കുന്നു. തിരുച്ചിറപ്പള്ളിയിൽ നിന്നും 15 കിലോമീറ്റർ അകലെ കാവേരി നദിക്ക് കുറുകെയാണ് ഈ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി ഭരിച്ച രാജവംശങ്ങളിലൊന്നാണ് ചോളന്മാർ. സംഘകാലത്തെ കൃതികളിൽ നിന്നാണ് ചോളന്മാരെ കുറിച്ചുള്ള പ്രധാന വിവരങ്ങൾ ചരിത്രത്തിന് ലഭിച്ചത്. ഇതിനു പുറമെ ഗ്രീക്ക് റോമൻ വംശജരുടെ പെരിപ്ലസ് ഓഫ് എറിത്രിൻസിയിലും ടോളമിയുടെ രേഖകളിലും ശ്രീലങ്കയിൽ നിന്നും കണ്ടെടുത്ത ബുദ്ധഗ്രന്ഥമായ മഹാവംശിയിലുമൊക്കെ ചോളന്മാരെ കുറിച്ചുള്ള വിവരങ്ങളുണ്ട്. രാജേന്ദ്ര ചോളന് ശേഷം ചോളരുടെ സാമ്രാജ്യ വ്യാപനം നടത്താൻ മറ്റൊരു രാജാവ് ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന് പിന്നാലെ വന്ന ദുർബലരായ രാജാക്കന്മാരാണ് ചോള സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് കാരണമെന്നും ചില ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. ഇന്ത്യയുടെ സമുദ്ര മേഖലയെ രാജേന്ദ്ര ചോളനോളം ശക്തിപ്പെടുത്തിയ മറ്റൊരു ഭരണാധികാരി ചരിത്രത്തിലില്ല. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി ഇന്ത്യൻ നാവികസേനയുടെ പരിശീലന കപ്പലിന് TS രാജേന്ദ്ര എന്ന പേരാണ് നൽകിയത്. നെപ്പോളിയൻ ബോണപ്പാട്ടിനെ പോലെ, മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയെ പോലെ രാജേന്ദ്ര ചോളനും ചരിത്രം തിരുത്തിക്കുറിച്ച ഭരണാധികാരിയാണ്.